ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇതാ പാരി ഇതാ ബാക്കോട് നടന്നുകൊണ്ട് സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടോ, കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഇന്നൊരു ഫാമിലി ട്രിപ്പാണ് കേട്ടോ. എന്നിട്ട് വെച്ചാൽ നമ്മളടുത്ത് തന്നെ ഒരു സ്ഥലത്തേക്കാണ്, അടുത്തല്ല കുറച്ച് പോകാനുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈദൊക്കെ ആയിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ ഇന്നാണ് നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യണത്. എടാ പാരി ഇങ്ങോട്ട് പാടാ. അപ്പോൾ ഞാനും ഉപ്പയും പിന്നെ എൻ്റെ 2 കസിൻസും അതുപോലെ തന്നെ ഉമ്മാൻ്റെ സിസ്റ്ററാണ് പോണത്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് ഓട്ടോക്കാറിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ, ഫവാസ്, പാരി, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി കണ്ടാണ് കേട്ടത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം 45 കിലോമീറ്ററോളം ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ എത്താറായിട്ടോ. ഇതപ്പം എത്തും. യെസ്, ഞങ്ങൾ എത്തിക്കണു. ഞങ്ങളിപ്പോൾ ഉള്ളത് തനിമ ഫാം ലൈഫ് പാലക്കാട് ചിറ്റൂരാട്ടോ. 10:30 to 5:30 വരെ ആയിട്ടോ നമ്മുടെ പാക്കേജിൻ്റെ ടൈം. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ 10:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ പാരി എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് പറയാനായിട്ട് ഞങ്ങളിവിടെ എത്തി എന്നുള്ളത്. എന്നിട്ട് നമുക്കായിട്ട് ഒരു ഗൈഡിനെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോണത്, ആ ചേച്ചിയാണ് നമ്മുടെ ഗൈഡ്. നമ്മൾ ഫസ്റ്റ് പോയത് പറഞ്ഞാൽ ഈ വാട്ടറിൻ്റെ സൈഡ് കാട്ടോ. എന്നിട്ട് അവിടെ പോയി ഞങ്ങൾ ബിസ്ക്കറ്റും അതുപോലെ തന്നെ വെൽക്കം ഡ്രിങ്ക് ഒക്കെ കുടിച്ചു. അപ്പോൾ ഞങ്ങൾ ബോട്ടിങ്ങിൻ്റെ സൈഡിലായതുകൊണ്ട് പിന്നെ അവിടെ തിരക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ പെഡൽ ബോട്ടിലാട്ടോ പോകണത്. അപ്പം ഞാനും പാരിയാണ് ഇതിൻ്റെ ഡ്രൈവർ. അപ്പം ഞങ്ങൾ കുറേ ഫസ്റ്റൊക്കെ ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ചെയ്ത് ഓക്കെ. പക്ഷെ കാല് നല്ല വേദനയ്ക്കും, അത് വേറെ കാര്യം. നല്ല കുറച്ച് സ്ട്രെങ്ത്ത് വേണം അതൊക്കെ ചവിട്ടാൻ. പിന്നെ അങ്ങനെ അവനാണ് ഫുള്ളും കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വെറുതെ ഇങ്ങനെ കാല് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നല്ല രസമായിരുന്നു. ഉമ്മ വന്നിട്ടില്ല, ഉമ്മ അവിടെ നിൽക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ 5 പേരാണ് ഇതിലുണ്ടായിരുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഒരു റൗണ്ട് പോയിട്ട് ഇങ്ങനെ വന്നിട്ടോ. അപ്പോൾ അങ്ങനെ ബോട്ടിങ് സെക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ കുറേ ചെടികളും മരങ്ങളും ഒക്കെ നല്ല ഗ്രീനറി ആയിട്ടുള്ള പ്ലേസ് ആട്ടോ. അത് എനിക്ക് നല്ല ഇഷ്ടം, അങ്ങനെ പച്ചപ്പുള്ള സ്ഥലം. ഒന്നാമത് അവിടെ പാലക്കാട് നല്ല പച്ചപ്പാണ്. പക്ഷേ ഈ സ്ഥലം പ്രത്യേകം എടുത്ത് പറയണം, നല്ല പോലെ തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്ലേസാണ്. നമുക്ക് മെഡിറ്റേഷനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ ഗൈഡ് ഫ്രണ്ടിൽ നമ്മളെ കൊണ്ടുണ്ട്. അവിടെ എന്താ പറയുക, അങ്ങനത്തെ ഒക്കെ ഒരു വീടുണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ല എന്താ പറയുക ട്രഡീഷണൽ രീതിക്കൊരിത്. പിന്നെ അവിടെ സ്വിമ്മിങ് പൂളാട്ടോ. അപ്പോൾ അതിലൊക്കെ ചാടണം. അപ്പം ഞങ്ങളിവിടെ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്. ഞാൻ തന്നെ മെസ്സിൻ്റെ ജേഴ്സി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരൊക്കെ ഡ്രസ്സ് മാറ്റി വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പൂളിൻ്റെ സൈഡിലേക്ക് പോകണം. പിന്നെ അതുപോലെ തന്നെ മഡ് പോണ്ട് പോകണം കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മഡ് പോണ്ടിലേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര. ഞാൻ ഫ്രണ്ട് പിന്നെ ഇവിടെ പലതരത്തിലുള്ള ബ്രീഡുള്ള ഫിഷും അതുപോലെ തന്നെ കോഴിയും പിന്നെ ആടും പട്ടി അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇതിലുണ്ടോ, ഇതിൽ കുറേ ഫിഷ് ഉണ്ട് കേട്ടോ. വലിയ വലിയ ഫിഷുകളാണ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം മഡ് പോണ്ടൊക്കെ. പിന്നെ നമ്മൾ ലവ് ബേർഡ്സ് അവരിതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ, നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ അവിടെ നമ്മൾ പാർക്കിൻ്റെ സൈഡ് കേട്ടോ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ മഡ് പോണ്ട് കണ്ടപ്പോൾ തന്നെ ഇറങ്ങണോ വേണ്ടി എന്നുള്ള ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ, എന്തായാലും ചളിയാക്കാൻ വയ്യ എന്നുള്ള ഇതിൽ. പിന്നെ ഞങ്ങളത് ഗെയിം ആക്ടിവിറ്റി സെക്ഷനിൽ പോയിട്ട് ഞാൻ കണ്ടില്ല, പ്രോ ആയിട്ട് ബാസ്കറ്റ് ബോളൊക്കെ കളിച്ചു. പിന്നെ ആർച്ചറി പ്രോ ആണ്. അപ്പോൾ അവൻ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ അവിടെ ഊഞ്ഞാലാടി. പിന്നെ വീണ്ടും ഞങ്ങൾ പഴയ സ്ഥലത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കണ്ട ആക്ടിവിറ്റിയാണ് ഇത് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ചാടി ഉയരങ്ങളിലേക്ക് എത്താം. അപ്പോൾ ഞാനും ആവശ്യം പാടെ കേട്ടോ അവിടെ ഇങ്ങനെ ചാടി ഇതാക്കുന്നത്. അപ്പോൾ ഭാര്യ പുറത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ മരത്തിൻ്റെ അവിടെ വന്നത്. മഴ വീണല്ല കേട്ടോ, ഇതവിടെ റെയിൻ ഡാൻസ് കേട്ടോ സെക്ഷനാണ്. അപ്പോൾ പിന്നെ മഴ പെയ്ത് നനഞ്ഞാൽ പിന്നെ എന്തായാലും കുളിച്ച് കയറാൻ വിചാരിച്ചു ഞങ്ങൾ എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് ആറാടുകയാണ്. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞാനിങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി. എനിക്കും ഭാര്യയ്ക്കും മാത്രം നീന്താൻ അറിയാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം. ഞങ്ങൾ പിന്നെ ഈ ട്യൂബും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊക്കെ ഞങ്ങൾ ഏകദേശം 1.5 മണിക്കൂറോളം അവിടെ കടന്ന് ആറാടുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് മാറ്റി അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സിങ് റൂമൊക്കെ. പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ അവിടെ തിരക്കായതുകൊണ്ട് ഞാനിത് ആ സമയം കൊണ്ട് അവിടെ സൈക്കിളോട്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. ഫുഡ് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ, അടിപൊളി. ഞാൻ കഴിച്ചതിൽ അടിപൊളി മീലാട്ടോ. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഇവിടെ എന്താ പറയുക ഫാമിലുള്ളതാണ്, നാച്ചുറൽ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് എന്താ പറയുക മീൻ കറിയൊക്കെ എടുത്ത് പറയണം എന്ത് ടേസ്റ്റ് ആയിരുന്നു എന്നറിയാം. എനിക്ക് എപ്പോഴും അതിൻ്റെ രുചി വായിലുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ മേലൊക്കെ തൊട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് നല്ല പനിക്കുണ്ടായിരുന്നു. എനിക്ക് ഓൾറെഡി പനി ഉണ്ടായിരുന്നു. പിന്നെ വെള്ളത്തൊക്കെ ചാടിയോണ്ട് വീണ്ടും പനി കൂടി. അപ്പം ഞാൻ അവിടെ നിന്നൊരു പാരസെറ്റമോൾ നമ്മളെ ഗൈഡ് ചേച്ചി നമുക്ക് തന്നായിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിച്ചു കേട്ടോ. എന്നാലും എനിക്ക് തീരെ വെയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷേ പാരസെറ്റമോൾ കഴിച്ചിട്ട് ഒരു 15 മിനിറ്റോളം ഞാൻ അതങ്ങനെ ഊഞ്ഞാലിരുന്ന് ആരാ. അപ്പോൾ കുഴപ്പമൊന്നുമല്ല, അങ്ങനെ മാറി കേട്ടോ. പിന്നെ നമ്മളിതാ ഈ റൈഡിലാണ് പോണത്. ഇതിൻ്റെ പേരെന്തായിരുന്നു ഇത് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മൾ സ്കൂട്ടി ഓടിക്കുന്ന
പോലെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, നല്ല കഷ്ടമാണ് തിരിക്കാനും ഇതാക്കാനൊക്കെ. എന്നിട്ട് ഞാനും പിന്നെ അതുപോലെ തന്നെ എൻ്റെ റൈഡ് കഴിഞ്ഞിട്ട് പിന്നെ ഫവാസായിട്ട് കയറിണ്ടായിരുന്നത്. അവൻ പോണ പോക്ക് കണ്ടോ. അവനക്ക് സ്കൂട്ടി ഓടിക്കാനൊക്കെ അറിയാം, പക്ഷെ എന്നാലും ഇത് നമുക്ക് അത്രയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓഫ് റോഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും നല്ല ഫണ്ണായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ ഊഞ്ഞാലേ പോയിരുന്നു. ഞാനിവിടെ ഇരുന്ന് ആടുന്നുണ്ട്. അതുപോലെ തന്നെ പാരും അപ്പുറത്തിരുന്ന് ആടുന്നുണ്ട്, കണ്ടില്ലേ. ഇപ്പോൾ ഈ പാർക്കിൽ ഇതൊരു മഹാഗണി സൈഡാട്ടോ. അപ്പോൾ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ കുതിരപ്പുറത്തേക്കാണ് ഞങ്ങൾ പോണത്. എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ എല്ലാവരും കയറി. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പറഞ്ഞു പോയി കയറിക്കോന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ കയറി കേട്ടോ കുതിരയിൽ. ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ ചെറുതായിട്ട് തൊള്ളിട്ടു, പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുതിരേൻ്റെ മേലിരിക്കുമ്പോൾ വീഴാൻ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു ആ ചേട്ടൻ അവിടെ കാല് വെക്കാൻ ഒരു ഇതുണ്ട്, അതിൽ ബാലൻസ് ചെയ്തിട്ട് പോയാൽ മതി എന്നുള്ളത്. കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ വന്നിട്ട് പിന്നെ അടുത്ത് പാരിയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അവൻ ഹിപ്പ് ഹിപ്പ് ഹുറ എന്നൊക്കെ പറഞ്ഞിട്ട് താറ്റൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഡോഗിൻ്റെ സെക്ഷനിലേക്കാട്ടോ പോണത്. അവിടെ പലതരത്തിലുള്ള ബ്രീഡ്സിനെയും കാണുന്നു ഞങ്ങൾ. അവരൊക്കെ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ കുരക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഈ ചേച്ചി കണ്ടിട്ട് നമ്മളെ ഗൈഡ് കേട്ടോ. അപ്പോൾ അവരത്തൊക്കെ നല്ല കമ്പനി ആയിട്ട് ഡോഗ്സാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കാണാൻ. പിന്നെ ഈ ഒരു ആനിമൽ നമ്മളെ ഹ്യൂമൻസിൻ്റെ DNA കേട്ടോ, അതൊക്കെ ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് എന്താ പറയുക ചെടികളും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കെപ്പല പറഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ, നമ്മളെ എന്താ പറയുക ഫ്രാക്ചറിനൊക്കെ പറ്റിയ ഒരു മരുന്നാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ആടിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടോ. ഓക്കെ, ആടിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ എനിക്ക് അവിടെ മണമൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ എന്നാലും പോയി. പക്ഷേ ഈ ഒരു ബ്രീഡ് കണ്ടോ, ഈ പോത്തിൻ്റെ ഇത് പാകിസ്ഥാനിന്നൊക്കെ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ എൻ്റെ കണ്ണ് ശരിക്കും മനുഷ്യന്മാരെ പോലെ തന്നെ ഉണ്ട്. പിന്നെ ഈ ചെടീൻ്റെ ഇതിലേക്ക് പോയി. ഈ ചെടിയൊക്കെ ഉണ്ടല്ലോ മണ്ണ് കൊണ്ട് ഇതാക്കിക്കുന്നത്, ഫുള്ള് ചകിരിച്ചോറും കൊണ്ടാട്ടോ അവർ ഇതാക്കിയിട്ട് എന്താ പറയുക വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. ഇതാ പൊതീനയൊക്കെ ഉണ്ട് കേട്ടോ. പൊതീനയൊക്കെ ഇതാ നോക്കി എത്ര സ്ഥലം കാണാൻ. പിന്നെ ഞങ്ങൾ പോണത് എവിടേക്കാണ് വെച്ചാൽ ഞങ്ങളിതാ സൈക്ലിങ്ങും സിപ്പ് ലൈൻ ചെയ്യാനാട്ടോ പോണത്. സിപ്പ് ലൈനിൽ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ സൈക്ലിങ്ങിലാട്ടോ ഫസ്റ്റ് പോകണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫവാസ് കയറിയിട്ടുണ്ട്. അവനക്ക് പേടിയുണ്ട് കേട്ടോ. എന്നാലും അവൻ പോയിട്ട് വന്നു. നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു അവനെ. അപ്പോൾ പിന്നെ പേടിപ്പിച്ചിട്ട് കുറച്ച് നേരം. പിന്നെ പാരിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു. അവനത് പുറത്ത് കാണിച്ചില്ല എന്നല്ല, തിരിച്ചു വന്നപ്പോഴാട്ടോ അവൻ്റെ മോൻ ശരിക്കും കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് പോകുമ്പോൾ തന്നെ നല്ല പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഇത് എന്താ അത്രയ്ക്ക് പേടിക്കാനൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ ഇവർ തിരിച്ചു വന്നപ്പോൾ എൻ്റെ നല്ല പേടിപ്പെടുത്തിട്ടോ. നീ അങ്ങനെ പോയാൽ ശരിക്കും വീഴാനൊക്കെ പോകുന്നുണ്ട്, അതാണ് വേണ്ടത്. പക്ഷെ ഞാൻ നല്ല സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക് കയറുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും കഴിഞ്ഞാൽ വീണാലോ അതൊക്കെ ആയിട്ടോ. പക്ഷെ ഉണ്ടല്ലോ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. ഇവർ പറഞ്ഞ പോലെ അല്ല. ഞാനിട്ട് അവനത്ത് വന്നിട്ട് ചോദിച്ചു ഇതിലിപ്പോൾ എന്തത്ര പേടിക്കാൻ. ആ എക്സ്പ്രഷനാട്ടോ ഇപ്പോൾ കാണുന്നത്. കണ്ടോ എന്തത്ര പേടിക്കാനുള്ളത്. പിന്നെ ഞങ്ങൾ സിപ്പ് ലൈനിൽ പോയിട്ട് ഫസ്റ്റ് ഇതാ പാരി പോകുന്നുണ്ട് ബായ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അതവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൻ പോയിട്ട് അവിടെ എത്തിയിട്ട് വേണം എന്താ പറയുക എനിക്ക് പോകാൻ. അങ്ങനെ ഓരോരുത്തരായിട്ടാണ് ഇതിൽ പോകാൻ പറ്റുള്ളൂ. ഞാൻ ഇതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇതാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോയി നമ്മൾ ഫ്രീ ആയിട്ട് പോയാൽ മതി. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ എയറിൽ ഇങ്ങനെ പറന്ന് പോകണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ ഫവാസാണ് പോണത്. അവൻ അതിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പോകണ്ടായിരുന്നു. താഴ്ത്ത് ശ്രദ്ധിച്ചാൽ അവിടുന്ന് ഉപ്പൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ പരിപ്പ് വട, പിന്നെന്താ കപ്പ, ഞാൻ കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതോ എന്താ അച്ചപ്പം കുഴലപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. ഫവാസ് ഇതാ അവിടെ കപ്പയും മീൻകറിയും പിന്നെ ചമ്മന്തിയാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഒരു ട്രഡീഷണൽ വീട്ടിലേക്കാട്ടോ അവിടുത്തെ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ അത് അങ്ങനെ ഒരു ചെസ്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ചെസ്സൊന്നും കളിക്കാൻ അറിയില്ല. പിന്നെ അത് എന്തൊക്കെയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിത് അവിടെ ഫുള്ളും ഇങ്ങനെ ചുറ്റിക്ക് ഇറങ്ങിയായിരുന്നു. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ ഒരു ആംബിയൻസ് പറയുമ്പോൾ തന്നെ എന്താ പറയുക, നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ആട്ടോ. പിന്നെ അതവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. റൂമിലൊക്കെ ആൾക്കാരുണ്ട്. നമ്മൾ പിന്നെ അത് നോക്കാൻ പോയില്ല. പിന്നെ ഇതാ അവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. അതങ്ങനെ ഇരുന്ന് ആട് കേട്ടോ. ഇപ്പോൾ കണക്കുന്ന സ്റ്റെപ്പ് എന്താണെന്ന് അറിയുമോ, ഞാൻ മറ്റേ ഒരു മുറൈ വന്ന് പറയൂ ആ പാട്ട് പാടി കേട്ടോ. പിന്നെ ഞാൻ അതങ്ങനെ മേലെ കയറി പോയപ്പോൾ ഈ ചെക്കൻ അവിടെ ഇരിക്കട്ടെ ഞാൻ ആരാ വിചാരിച്ചു. അപ്പോൾ അതാ മേലെ പോയപ്പോൾ പിന്നെ അധികം ലേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വേഗം താഴത്തേക്ക് തന്നെ വന്നു കേട്ടോ. പിന്നെ താഴത്ത് വന്നപ്പോൾ ഇതാണ്ടോ പഴയ കാലത്തുള്ള ഫോണ്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊലിവ് ഇട്ടിട്ട് അതാ
റാംജി റാവ് സ്പീക്കിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതാ ഗ്രാമഫോണ്. അപ്പോൾ അതൊക്കെ കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് അവിടുന്ന് കണ്ടത്, പിന്നെ അതൊക്കെ കണ്ട് നമ്മളിത് അവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ സമയമായി. ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ദിവസം എന്താ പറയുക എൻ്റെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നത്. അടിപൊളി. സ്പെഷ്യൽ താങ്ക്സ് ടു തനിമ ഫാം ലൈഫ്. ഈ പ്രോപ്പർട്ടി ഇത്രയും അടിപൊളിയായിട്ട് കൊണ്ടുപോയതിന് നിങ്ങൾക്കൊരു വലിയ താങ്ക്സ്. പിന്നെ അതുപോലെ തന്നെ പാലക്കാടുള്ളൊരു മസ്റ്റ് വിസിറ്റ് ആട്ടോ ഈ സ്ഥലം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ മറ്റേ ഉള്ളൂ ഇങ്ങോട്ട്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജും കാര്യങ്ങളും ആട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ വന്ന് എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പഴയ പോലെ തന്നെ അതാ വണ്ടിയിൽ പോവുകയാണ്. ഉമ്മയും ഇപ്പം സ്കൂട്ടിയിലാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്താ ഈ ഓട്ടോക്കാറിലാണ് പോണത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.